ഫാർമസ്യൂട്ടിക്കൽ യൂണിറ്റുകളിൽ നിന്നുള്ള കഫ് സിറപ്പുകൾ ഗുണനിലവാരമില്ലാത്തതാണെന്ന് റിപ്പോർട്ട്. സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ്സ് കൺട്രോൾ ഓർഗനൈസേഷന്റേതാണ് റിപ്പോർട്ട്. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന് സമർപ്പിച്ച റിപ്പോർട്ടനുസരിച്ച് 7087 ബാച്ചുകൾ പരിശോധിച്ചതിൽ 353 എണ്ണവും നിലവാരമില്ലാത്തതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഡൈ എഥിലീൻ ഗ്ലൈക്കോൾ, എഥിലീൻ ഗ്ലൈക്കോൾ, അസൈ, മൈക്രോബയൽ വളർച്ച, pH എന്നിവയുമായി ബന്ധപ്പെട്ടാണ് മരുന്നുകളിൽ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡൈ എഥിലീൻ ഗ്ലൈക്കോൾ, എഥിലീൻ ഗ്ലൈക്കോൾ എന്നിവയുടെ സാന്നിധ്യം കാരണം 9 ബാച്ചുകൾ ഉപയോഗയോഗ്യമല്ലെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഗാംബിയ, ഉസ്ബെക്കിസ്ഥാൻ, കാമറൂൺ എന്നിവിടങ്ങളിൽ കുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ട് ചുമ സിറപ്പുകളിൽ കണ്ടെത്തിയ അതേ വിഷാംശം ഈ സാമ്പിളുകളിൽ ചിലതിൽ അടങ്ങിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 4 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ജലദോഷ മരുന്നുകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട് സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ്സ് കൺട്രോൾ ഓർഗനൈസേഷൻ നിർദ്ദേശം നൽകിയിരുന്നു. ഫിക്സഡ് ഡ്രഗ് കോമ്പിനേഷൻ എന്ന് വിളിക്കുന്ന സംയുക്തങ്ങൾ 4 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നൽകുന്ന സിറപ്പുകളിൽ ഉപയോഗിച്ചിട്ടില്ലെന്ന് ഉൽപ്പന്നത്തിൽ ലേബൽ ചെയ്യണമെന്നായിരുന്നു നിർദ്ദേശം.